Hi, hello friends. Welcome to my channel. Ellarku sugalle. Appo nammude innathe video il nammal nokkan povunnathu oru body whitening tip ne kurichittanu. Nammude adukalayile nammal sadharanayayi upayogichu varunna sadhanangal kondu thanne nammude sharirathinte niram vardhippikkunnathu engenaanu innathe video il parayan povunnathu. Appo namukku video ilekku kadakkam. Appo adinu vendi njan eduthittullathu ഇഞ്ചി എന്നാണ് തെറ്റിദ്ധരിക്കരുത് ഇത് ഇഞ്ചിയല്ല ഇത് കസ്തൂരി മഞ്ഞളാണ് കസ്തൂരി മഞ്ഞളുടെ യഥാർത്ഥ കളർ ഒരു ബട്ടർ വൈറ്റ് ആണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുക ഒരു yellow കളറിലുള്ള മഞ്ഞൾപ്പൊടി ആയിരിക്കും പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ ഇതുപോലുള്ള ഒരു ബട്ടർ വൈറ്റ് കളറാണ് കസ്തൂരി മഞ്ഞളിനുള്ളത് അപ്പോൾ നമുക്ക് അടുത്തതായി വേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ് ഇത് ഏകദേശം ഒരു 2-3 ടീസ്പൂൺ ഉണ്ടാവും തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതിലൂടെ നമുക്കൊരു മോയിസ്ചറൈസറിന്റെ ആവശ്യമില്ല കാരണം ഇത് തന്നെ Skin is a nice glow. We have a little bit of a kasturi manual. That is a little bit of a mix. We have a little bit of a mix. We have a little bit of a mix. We have a thickness. We have a ഒരു സ്ക്രബ്ബിംഗ് പോലെ വരാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയാണ് അപ്പോൾ അതിന്റെ തരിതരിപ്പ് നമുക്ക് സ്ക്രബ്ബിംഗ് പോലെ കിട്ടും അതിനു വേണ്ടി കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട് ഇനി നമുക്കിത് നമ്മുടെ ഫേസിലോ കൈയിലോ എവിടെയാണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യാം അപ്പോൾ ഞാൻ ഇപ്പോ കൈയിലാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ കൈ കുറച്ച് ചൂടുവെള്ളം വെച്ച് നന്നായി കഴുകി എടുക്കണം അതിന് ശേഷം മാത്രം ഇങ്ങത്തേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ നമുക്കിത് കൈയിലേക്ക് അപ്ലൈ ചെയ്യാം ഏകദേശം ഒരു 10 മിനിറ്റ് ആണ് വെക്കേണ്ടത് ആ 10 മിനിറ്റിൽ 2 മിനിറ്റ് ആണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ എടുക്കുന്നത് ബാക്കി 8 മിനിറ്റ് നമ്മൾ കൈനെ ഫ്രീ ആയിട്ട് വെക്കുക വേണ്ടത് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാം അപ്പോൾ നമുക്ക് ഒരു സർക്കിൾ ഷേപ്പിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്യാം ഇതൊരു ലൂസ് കൺസിസ്റ്റൻസി ആണ് അപ്പോൾ മുഖത്തൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഒഴുകി പോകാതെ നോക്കണം അപ്പോൾ നമ്മുടെ ഏകദേശം ഇപ്പോ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട് നമുക്ക് ഇനി ഇതൊരു 8 മിനിറ്റ് ചുമ്മാ വെക്കാം അപ്പോൾ ഏകദേശം ഒരു 8 മിനിറ്റ് ചുമ്മാ വെച്ചതാണ് ഇനി നമുക്ക് ഇതൊന്ന് വാഷ് ഓഫ് ചെയ്തിട്ട് വരാം ഇപ്പോ കണ്ടോ കൈ നല്ല വ്യത്യാസമാണ് ഒരു 1-2 ഷേഡ് ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുണ്ടാവും വീഡിയോയിൽ വേറൊന്നും ചെയ്തിട്ടില്ല അതുപോലെ തന്നെ ഈ കൈ നല്ല മോയിസ്ചറൈസർ ആയിട്ട് നല്ല ഗ്ലോ ചെയ്യുന്നുണ്ട് മറ്റേ കൈ അത്രയ്ക്കില്ല കണ്ടോ എനിക്കൊരു 2-3 ഷേഡ് ഒക്കെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട് അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ടാറ്റാ